ഫ്രണ്ട്സ്, അണ്ടർ ദ സ്കൈയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഏറ്റവും കൂടുതൽ ട്രാവൽ വ്ളോഗ്സ് ആണോ കുക്കിംഗ് വ്ളോഗ്സ് ആണോ എല്ലാവർക്കും താല്പര്യം എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഏറ്റവും കൂടുതൽ പേര് വോട്ട് ചെയ്തത് ട്രാവൽ വ്ളോഗിനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മളൊരു ട്രാവൽ വ്ളോഗാണ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ പോകാൻ പോകുന്ന ഒരു ഫാൾസ് ആണ്, ഒരു വാട്ടർഫാൾസ്. അതിന്റെ പേര് ടാക്വമെനോൻ ഫാൾസ്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നുമായിരിക്കും ഇത് അത്ര വലിയ ഫാൾസ് ആണോ എന്ന്. ആക്ച്വലി Tahquamenon Falls is the biggest waterfalls in Michigan. Upper Peninsula നമ്മൾ നേരത്തെ കണ്ട കിച്ചി, പിക്ചോക്ക് റോക്സ്, അപ്പം ഈ സ്ഥലങ്ങളൊക്കെ പോലെ തന്നെ മറ്റൊരു പോപ്പുലർ ഡെസ്റ്റിനേഷൻ ആണ് Tahquamenon Falls. ആ വീഡിയോസ് ഒക്കെ കാണാത്തവരുണ്ടെങ്കിൽ പോയി ഒന്ന് കണ്ടു നോക്കണേ. ലിങ്ക്സ് ഞാനിതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. Tahquamenon റിവറിലെ 2 വാട്ടർഫോൾസ് കൂടുമ്പോഴാണ് Tahquamenon വാട്ടർഫോൾസ് ആവുന്നത്. അതിൽ അപ്പർ വാട്ടർഫോൾസും ലോവർ വാട്ടർഫോൾസും ഉണ്ട്. ആദ്യം നമ്മൾ പോകുന്നത് അപ്പർ വാട്ടർഫോൾസിലേക്കാണ്. അപ്പൊ അതിനു മുമ്പ് തന്നെ 2-3 വ്യൂ പോയിന്റ്സ് അവർ സെറ്റ് ചെയ്യുന്നുണ്ട്. അതായത് ആദ്യമേ നമുക്ക് നല്ല ദൂരെ നിന്ന് കാണാൻ പറ്റും ഫോൾസിനെ, പിന്നെ കുറച്ചുകൂടി അടുത്ത് നിന്ന് കാണാൻ പറ്റും, പിന്നെ തൊട്ടടുത്ത് നിന്ന് കാണാൻ പറ്റും, അങ്ങനെ. അപ്പം അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ടൂറിസ്റ്റ് സാധ്യതകളെ വർദ്ധിപ്പിക്കാനുള്ള സ്ട്രാറ്റജീസ് ആണെന്നാണ് എനിക്ക് തോന്നിയത്. Tahquamenon Falls ഒരു വ്ളോഗ് ആക്കാനുള്ളത് ഉണ്ടോ എന്നൊക്കെ ഞാൻ ആദ്യം ആലോചിച്ചെങ്കിലും പിന്നെയാണ് ഓർത്തത് മിഷിഗണിലെ ഏറ്റവും വലിയ വാട്ടർഫോൾസ് അല്ലേ. അത് മാത്രമല്ല, ഒരു സാമ്പിൾ വെടിക്കെട്ടാണെന്ന് കൂട്ടിക്കോളൂ, ഇതിലും വലിയൊരു ഫോൾസ് വരാനിരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഗസ് ചെയ്യാൻ പറ്റുമോ? ഗസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് കമന്റ് ബോക്സിൽ ഇട്ട് തരണം കേട്ടോ, ഏതാണ് ആ വലിയ വാട്ടർഫോൾസ് എന്നുള്ളത്. ഓക്കെ, ഇപ്പൊ നമ്മൾ ഈ സ്റ്റെപ്സ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് അപ്പർ വാട്ടർഫോൾസ് കാണാനാണ്. അപ്പൊ ഇതിനു മുമ്പും ശരിക്കും പറഞ്ഞാൽ 2 വ്യൂ പോയിന്റ്സ് അപ്പർ വാട്ടർഫോൾസിന് മാത്രം അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഒന്നും എൻട്രി ഫീ ഒന്നും ഇല്ലേ, ഇവിടെ എല്ലാം ഫ്രീ ആണ്. അതായത് അപ്പർ വാട്ടർഫോൾസ് കാണാനും ലോവർ വാട്ടർഫോൾസ് കാണാനും ഒന്നും പ്രത്യേകിച്ച് നമ്മൾ ഫീ ഒന്നും കൊടുക്കുന്നില്ല. സ്റ്റിൽ ആ സ്ഥലങ്ങളൊക്കെ എത്ര നന്നായിട്ടല്ലേ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അതിൽ തുല്യ പങ്കാളിത്തമാണ്. ഒരു സിറ്റിസണിനും അവിടുത്തെ ഗവൺമെന്റിനും ഒരേ പങ്കാളിത്തമുള്ള കാര്യമാണ് വൃത്തിയായി ഒരു സ്ഥലം സൂക്ഷിക്കുക എന്നുള്ളത്. ഒരു സ്ഥലം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നന്നായിട്ട് വൃത്തിയാക്കി ഗവൺമെന്റ് ഇട്ടെന്നാൽ അത് വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണല്ലോ. ഇതാണ് മെയിൻ വ്യൂ പോയിന്റ്. ഇവിടെ നിന്നാലും നമുക്ക് തൊട്ടടുത്ത് നിന്ന് വാട്ടർഫോൾസിനെ കാണാം. അതുപോലെ തന്നെ അത് ഒഴുകി പോകുന്ന ആ ഒരു വഴി മുഴുവൻ കാണാം. നല്ലൊരു സീനറിയാണ് കേട്ടോ. ഫോൾ സീസണിലൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇനി ടോക്കിംഗ് അബൌട്ട് ദ ഫോൾസ്, ഇറ്റ് ഈസ് അബൌട്ട് 50 feet tall and 200 feet wide. അതുപോലെ തന്നെ 6000 gallons ഓഫ് വാട്ടർ ആണ് പെർ സെക്കൻഡിൽ ഫ്ലോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബിഗ്ഗസ്റ്റ് വാട്ടർഫോൾ ഇൻ മിഷിഗൺ ഇത് പറയുന്നത്. അപ്പൊ Tahquamenon Falls കണ്ടിട്ട് എന്താ തോന്നിയേ? എനിക്ക് തോന്നിയത് പറയട്ടെ, ഈ അഴുക്ക് വെള്ളം കാണാനാണോ നമ്മൾ വന്നതെന്ന് തോന്നിയില്ലേ? ശരിക്കും അത് അഴുക്ക് വെള്ളമല്ല കേട്ടോ. പിന്നെ വായിച്ചപ്പോഴാണ് മനസ്സിലായത് എല്ലാ സ്ഥലങ്ങളിലും അതിന്റെ പ്രത്യേകതകൾ അവർ എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതിന്റെയും പ്രത്യേകതകൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വെള്ളത്തിന്റെ നിറം ബ്രൗൺ കളറാണ്. അതിന്റെ കാരണം ടാനിക് ആസിഡ് ആണത്രേ. മനസ്സിലാവുന്ന ഭാഷ പറഞ്ഞാൽ ഇലകളും തടികളും മരങ്ങളും ഒക്കെ അഴുകിയ ആ ഒരു ഓർഗാനിക് മെറ്റീരിയൽസിന്റെ കണ്ടന്റ് ഈ വെള്ളത്തിൽ കൂടുതലാണ്. അതുകൊണ്ടാണ് ആ വെള്ളത്തിന് ബ്രൗൺ കളർ. പിന്നെ അതിൽ എഴുതി വെച്ചിരുന്ന മറ്റൊരു ഇൻഫർമേഷൻ ആ വെള്ളത്തിന്റെ ഒരു ഫോമി അപ്പിയറൻസിനെ പറ്റിയാണ്. എന്തുകൊണ്ടാണ് ഇത്രയും പതഞ്ഞിരിക്കുന്നത്? അതിന്റെ കാരണം ആ വെള്ളത്തിന്റെ ലോ മിനറൽ കണ്ടന്റും പിന്നെ അതിനകത്തുള്ള ഡീക്കേയിങ് ഓർഗാനിക് മാറ്റേഴ്സ് ഉണ്ടല്ലോ, അത് അഴുകിക്കൊണ്ടിരിക്കുന്ന ഓർഗാനിക് ആയിട്ടുള്ള സാധനങ്ങൾ, അതിനകത്തുള്ള ലൈനിൻ പ്രോട്ടീൻസ് ഉണ്ട്. അത് നമ്മുടെ എഗ് വൈറ്റ്സിന് സമാനമാണ്. അതായത് നമ്മുടെ മുട്ടയുടെ വെള്ളയ്ക്ക് സമാനമാണ്. അതിന്റെ ആ ഒരു കണ്ടന്റും പിന്നെ ആ വെള്ളത്തിന്റെ ടർബുലന്റ് ആക്ഷനും എല്ലാം കൂടെ ചേരുമ്പോഴാണ് ആ വെള്ളത്തിന് അത്രയും ഒരു പദം നമുക്ക് തോന്നുന്നത്. ഇങ്ങനെയുള്ള ട്രെയിൽസ് അവരെല്ലായിടത്തും മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്. അതായത് നമ്മള് നാട്ടില് കാട് പിടിച്ച് കിടക്കുന്നു എന്നൊക്കെ പറയും, നടുവിലൊരു വഴിയേ ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ളത് അവരിവിടെ ബിൽഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യാറ്. അപ്പൊ എല്ലാവർക്കും അപ്പർ ഫോൾസ് ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ഇനി നമുക്ക് ലോവർ ഫോൾസ് കാണാൻ പോകാം. Tahquamenon Falls സ്റ്റേറ്റ് പാർക്കിനുള്ളിൽ തന്നെ ഒരു 4 miles അകത്തുള്ള ദൂരമാണ് കേട്ടോ ലോവർ വാട്ടർഫോൾസിലേക്ക് നമുക്കുള്ളത്. 6 ചെറിയ കാസ്കേഡിംഗ് വാട്ടർഫോൾസ് കൂടുമ്പോഴാണ് ലോവർ വാട്ടർഫോൾസ് ആവുന്നത്. ഈ ട്രെയിലൂടെ നമുക്കിനി കുറച്ച് ദൂരം പോകാനുണ്ട്. ഇത് ശരിക്കും ഫുള്ള് നടന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാനൊക്കെ പറ്റും. പക്ഷെ നമ്മൾ അത്രയും പോയിട്ടില്ല. നമ്മൾ ആ ഒരു ഫസ്റ്റ് വ്യൂ പോയിന്റ് വരെ പോയിട്ടുള്ളൂ. അപ്പം നമുക്ക് അത്രയും കാണാൻ പറ്റും. നല്ല രസമാണ്. 2 സൈഡിലും ഇങ്ങനെ
കാടും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് നമ്മൾ ഫോൾ സീസൺ, അതായത് നമ്മുടെ ഓട്ടം സീസണിൽ വരുമ്പോഴായിരിക്കും ഇവിടെ ശരിക്കും ഭംഗിയായിരിക്കും. കാരണം ഈ ഗ്രീൻ ലീവ്സ് മുഴുവൻ ഓറഞ്ചും റെഡും ആയിരിക്കും. നല്ല ഭംഗിയായിരിക്കും കാണാൻ. പിന്നെ കുറേ ഇതേപോലത്തുള്ള ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ല ഫ്രെയിം പോലത്തുള്ള സ്പോട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഒബ്വിയസ്ലി ഞാനൊരു ഫോട്ടോ എടുത്തു കേട്ടോ. അപ്പം നമ്മൾ നടന്ന് ഫസ്റ്റ് വ്യൂ പോയിന്റിലെത്തി. ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും ചെറിയൊരു വാട്ടർഫോൾ പോലത്തുള്ള, അതായത് നമ്മൾ നേരത്തെ പൊക്കത്തു നിന്നല്ലേ കണ്ടേ, അതുപോലെയുള്ള ചെറിയൊരെണ്ണം ഇവിടെ കാണാൻ പറ്റും. അതുപോലത്തുള്ള 6 എണ്ണം കൂടുന്നതാണ് നമ്മൾ ഈ പറഞ്ഞ ലോവർ വാട്ടർഫോൾസ് എന്ന് അവർ വിളിക്കുന്നത്. ഇനി മുന്നേക്ക് വഴി ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ആ വഴി പോയിട്ടില്ല. കാരണം ഒരുപാട് നടക്കാനുണ്ട്. കുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ സ്റ്റിൽ അങ്ങനെ നടക്കുന്നവർക്കും ഒരാശ്വാസത്തിനായിട്ട് എല്ലായിടത്തും അവർ ഇരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര ആശ്വാസം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നമ്മൾ അവിടെ ഇരുന്നു, ഇതൊക്കെ കണ്ട് ആസ്വദിച്ചു. പിന്നെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു. Tahquamenon Falls സ്റ്റേറ്റ് പാർക്കിലും നമ്മൾ നേരത്തെ പിക്ചർ ഡ്രോഗ്സിലൊക്കെ കണ്ട പോലെ സമ്മർ ആക്ടിവിറ്റീസ് ആയിട്ടുള്ള ഹൈക്കിംഗ്, ഫിഷിംഗ്, കനോയിങ് ഒക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ വിൻ്ററിൽ ക്രോസ് കൺട്രി സ്കീയിങ്ങും സ്നോ ഷൂയിങ്ങും സ്നോ മൊബൈലിങ്ങും ഒക്കെ ഇവിടെയും ഉണ്ട്. അപ്പോൾ അതിനുശേഷം അടുത്ത ദിവസം ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്ന മെക്കനക്ക് ആയിരുന്നതുകൊണ്ട് ഞങ്ങൾ നേരത്തെ ഇറങ്ങി മെക്കനക്കിലേക്ക് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഒബ്വിയസ്ലി നമ്മുടെ അടുത്ത വ്ലോഗ് മെക്കനക്ക് ഐലൻഡ് തന്നെയായിരിക്കും. അതോടുകൂടി ഈ സീരീസ് കഴിയും കേട്ടോ. പക്ഷേ അതിനുശേഷം ഒരു വെടിക്കെട്ട് സീരീസ് വരുന്നുണ്ട്. അപ്പോൾ എന്നെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. എനിവേയ്സ് അത് സസ്പെൻസ് ആയിട്ട് തന്നെ ഇരിക്കട്ടെ. അപ്പം വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കണ്ടിട്ട് പോവല്ലേ വെറുതെ, സബ്സ്ക്രൈബ് ചെയ്യണം ഉറപ്പായിട്ടും. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ. താങ്ക് യു വെരി മച്ച്. സ്റ്റേ ട്യൂൺ, സ്റ്റേ സേഫ്, ബൈ.